കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഇലക്ട്രോഫിലിക് സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻസിനെ കുറിച്ചാണ് പഠിച്ചുകൊണ്ടിരുന്നത്. എന്താണ് ഇലക്ട്രോഫിലിക് സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻസ്, അതിൻ്റെ മെക്കാനിസം എന്താണ്, അത് കഴിഞ്ഞ ശേഷം 3-4 ടൈപ്പ് ഇലക്ട്രോഫിലിക് സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻസും അതിൻ്റെ മെക്കാനിസവും നമ്മൾ പഠിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ ക്ലാസ് അവസാനിപ്പിക്കുന്ന സമയത്ത് ചില പർട്ടിക്കുലർ ഗ്രൂപ്പുകൾ നമ്മുടെ അരോമാറ്റിക് റിംഗ് സിസ്റ്റത്തിൽ ഉണ്ടെങ്കിൽ ആ ഗ്രൂപ്പുകളുടെ നേച്ചർ അനുസരിച്ചായിരിക്കും പ്രോഡക്റ്റ് ഉണ്ടാവുക. അതായത് മെറ്റാ പ്രോഡക്റ്റ് ഉണ്ടാവുമോ, ഓർത്തോ പ്രോഡക്റ്റ് ഉണ്ടാവുമോ, അതോ പാരാ പ്രോഡക്റ്റ് ഉണ്ടാവുമോ എന്ന് തീരുമാനിക്കാനുള്ള കഴിവ് ഓൾറെഡി നമ്മുടെ അരോമാറ്റിക് റിങ്ങിലുള്ള ചില സബ്സ്റ്റിറ്റ്യൂവൻസിനുണ്ട്. ചില സബ്സ്റ്റിറ്റ്യൂവൻസ് വന്നു കഴിഞ്ഞാൽ ഓർത്തോ അല്ലെങ്കിൽ പാരാ പ്രോഡക്റ്റ് ആയിരിക്കും, മറ്റ് ചില സബ്സ്റ്റിറ്റ്യൂവൻ്റ് ആണെങ്കിൽ മെറ്റാ പ്രോഡക്റ്റ് ആയിരിക്കും നമുക്ക് കിട്ടുക. അതുപോലെ തന്നെ ഈ ഇലക്ട്രോഫിലിക് സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻ്റെ റേറ്റിനെ സ്വാധീനിക്കാനും ഇവർക്ക് കഴിവുണ്ട്. ചിലത് സ്പീഡപ്പ് ചെയ്യും, ചിലത് സ്ലോ ഡൗൺ ചെയ്യും. അപ്പോൾ നമ്മളത് കഴിഞ്ഞ ക്ലാസ്സിൽ ആക്ടിവേറ്റ് ദ റിംഗ് എന്നും ഡീആക്ടിവേറ്റ് ദ റിംഗ് എന്ന ടേംസ് ഉപയോഗിച്ചാണ് അത് കണ്ടത്. ഓർക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ചില ഗ്രൂപ്പുകൾ ഇലക്ട്രോഫിലിക് സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷനെ ആക്ടിവേറ്റ് ചെയ്യും, അതേസമയം ചില ഗ്രൂപ്പുകളോ അതിനെ ഡീആക്ടിവേറ്റ് ചെയ്യും. സോ നമുക്ക് ഇനി അത് എങ്ങനെയാണ് സംഭവിക്കുന്നത്, അതിൻ്റെ റീസൺ എന്താണ്, ഏതൊക്കെ ഗ്രൂപ്പുകളാണ് ഈ പ്രത്യേക രീതിയിൽ ആക്ട് ചെയ്യുന്നത് എന്നൊക്കെ നോക്കാം. സോ വൈ ഡു substituent groups on benzene ring affect the reactivity? സ്പീഡിൽ നടക്കാൻ കാരണം എന്താണ്, ചില കേസിൽ സ്ലോ ആയിട്ട് നടക്കാൻ കാരണം എന്താണ്, ആൻഡ് ഓൾസോ ഓറിയൻറ്റേഷൻ ഇൻ ദ വേ ദേ ഡു. ഇതാണ് നമ്മുടെ മുമ്പിലുള്ള ചോദ്യം. വൈ ഡു substituent groups on a benzene ring affect the reactivity and orientation in the way they do? മേജർ റീസൺ എന്താണെന്ന് ചോദിച്ചാൽ ഇലക്ട്രോണിക് എഫക്ട്സ് ആണ്. ഇപ്പം നിങ്ങൾ മഞ്ജേഷ് സാറിൻ്റെ ക്ലാസ്സിൽ ഇൻഡക്റ്റീവ് എഫക്റ്റ്, മീസോമറിക് എഫക്റ്റ്, റെസണൻസ് എഫക്റ്റ് ഒക്കെ പഠിച്ച് തുടങ്ങി കാണും. ജസ്റ്റ് തുടങ്ങിയത് മാത്രമേ കാണുകയുള്ളൂ. അപ്പോൾ ഇൻഡക്റ്റീവ് എഫക്റ്റ് ആണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. രണ്ടാമത്തേത് റെസണൻസ് എഫക്റ്റ് ആണ്. അപ്പോൾ ഈ പറയുന്ന ഇലക്ട്രോണിക് എഫക്റ്റുകളാണ് ഈ സ്പീഡ് അപ്പ് ആക്കാനോ അല്ലെങ്കിൽ സ്ലോ ഡൗൺ ആക്കാനോ അല്ലെങ്കിൽ ഓർത്തോ മെറ്റാ പാരാ ഡയറക്ഷനിലേക്ക് ഓറിയൻറ്റേഷൻ നടത്താനുള്ള കാരണം. അത് ചിലപ്പോൾ പുഷിംഗ് എഫക്റ്റ് ആവാം അല്ലെങ്കിൽ പുള്ളിംഗ് എഫക്റ്റ് ആവാം. ഇലക്ട്രോൺസ് ക്യാൻ ബി ഡൊണേറ്റഡ് ഓർ പുഷ്ഡ്. നമുക്ക് കൊടുക്കുന്ന ഗ്രൂപ്പുകൾ ഉണ്ടാവാം, ഓർ വിഡ്രോൺ ബൈ ആറ്റംസ് ഓർ ഗ്രൂപ്പ് ഓഫ് ആറ്റംസ്. ഇലക്ട്രോണിനെ വിട്ടുകൊടുക്കാം അല്ലെങ്കിൽ ഇലക്ട്രോണിനെ വലിച്ചെടുക്കുന്ന രീതിയിലുള്ള ആറ്റങ്ങളോ ഗ്രൂപ്പുകളോ നമ്മുടെ മോളിക്യൂളിലുണ്ടാവാം. അതിന് 2 കാരണങ്ങളുണ്ട്. ഇൻഡക്ഷൻ, ഇൻഡക്റ്റീവ് എഫക്റ്റ് എന്ന് പറയും. ദാറ്റ് ഈസ് ഹാപ്പനിങ് ഡ്യൂ ടു ഡിഫറൻസ് ഇൻ ഇലക്ട്രോനെഗറ്റിവിറ്റി. ഇലക്ട്രോനെഗറ്റിവിറ്റി എന്താണെന്നൊക്കെ നമ്മൾ +2 പഠിച്ചിട്ടുള്ളതാണ്. ഇലക്ട്രോണിനെ വലിച്ചു നിർത്താനുള്ള കഴിവിനെയാണ് നമ്മൾ ഇലക്ട്രോനെഗറ്റിവിറ്റി എന്ന് പറഞ്ഞത്. അപ്പം ഇലക്ട്രോനെഗറ്റിവിറ്റി ഡിഫറൻസ് ഉണ്ടെങ്കിൽ ദാറ്റ് വിൽ അഫക്റ്റ് ദ നേച്ചർ ഓഫ് ദ റിയാക്ഷൻ. ദെൻ രണ്ടാമത്തെ ആസ്പെക്റ്റ് റെസണൻസ് ആണ്. നമ്മുടെ കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ ഡീറ്റെയിൽ ആയിട്ട് അതിനെക്കുറിച്ച് പഠിച്ചായിരുന്നു, ഡീലോക്കലൈസേഷൻ ഓഫ് ഇലക്ട്രോൺസ്. ദെൻ ഇനി ഓർത്തോ മെറ്റാ പാരാ പൊസിഷൻസ് നമ്മൾ പല തവണ കണ്ടായിരുന്നു. അപ്പോൾ എക്സ് എന്ന് പറഞ്ഞ ഒരു സബ്സ്റ്റിറ്റ്യൂവൻ്റ് ബെൻസീൻ റിങ്ങിലുണ്ട്. നോക്കുക, ഏറ്റവും ടോപ്പ് പൊസിഷനിൽ 6 കാർബൺ ആറ്റമാണുള്ളത്. അതിൽ മേളത്തെ കാർബൺ ആറ്റത്തിൽ ഒരു സബ്സ്റ്റിറ്റ്യൂവൻ്റ് വന്നിരിക്കുന്നു എക്സ്. അത് ഏത് ആയിക്കോട്ടെ. ഇനി അതിൻ്റെ തൊട്ടടുത്തുള്ള 2 കാർബൺസ് ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും ആ ഗ്രീൻ കളറിൽ കാണിച്ചിരിക്കുന്ന അതാണ് ഓർത്തോ പൊസിഷൻസ്. അപ്പോൾ അവിടെ വരുന്ന സബ്സ്റ്റിറ്റ്യൂവൻസിനെയാണ് നമ്മൾ ഓർത്തോ സബ്സ്റ്റിറ്റ്യൂവൻസ് എന്ന് വരുന്നത്. അതിനുശേഷം നീല കളറിൽ കാണിച്ചിരിക്കുന്ന 2 പൊസിഷൻസ് ആണ് മെറ്റാ പൊസിഷൻസ് അല്ലെങ്കിൽ മെറ്റാ കാർബൺസ്. ഇനി ഏറ്റവും താഴെ റെഡ് കളറിൽ കാണിച്ചിരിക്കുന്ന പൊസിഷൻ, അതായത് എക്സിന് നേരെ ഓപ്പോസിറ്റുള്ള പൊസിഷനാണ് പാരാ പൊസിഷൻ. അപ്പോൾ നമ്മൾ ഈ റിയാക്ഷൻ മുന്നോട്ട് പോകുമ്പോൾ ഈ പൊസിഷൻസ് ഒന്ന് ഓർത്ത് വെക്കുക. തൊട്ടടുത്തുള്ള 2 പേര് ഓർത്തോ, അതിനുശേഷം ബ്ലൂ കളറിൽ കാണിച്ചിരിക്കുന്നത് 2 മെറ്റാ പൊസിഷൻസ്, അതിനുശേഷം താഴെ പാരാ പൊസിഷൻ. ദെൻ നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന സബ്സ്റ്റിറ്റ്യൂവൻ്റ്, കോമൺ സബ്സ്റ്റിറ്റ്യൂവൻ്റ് ഗ്രൂപ്പുകൾ ഏതൊക്കെയാണ് എന്നൊക്കെ നമുക്ക് നോക്കാം. അതിൻ്റെ അകത്ത് NH2 ഗ്രൂപ്പ്, NHR, NR2, OH, OR, NHCO, CH3, C6H5, R എന്ന് പറഞ്ഞാൽ CH3 ഗ്രൂപ്പ്. ഇതിനകത്ത് R കൊടുത്തിരിക്കുന്ന എല്ലാം CH3, CH2, CH3 പോലുള്ള ആൽക്കൈൽ ഗ്രൂപ്പുകളെയാണ് R എന്ന് ഉദ്ദേശിക്കുന്നത്. ഇവരെല്ലാം ഇലക്ട്രോൺ ഡൊണേറ്റിംഗ് ആണ്. ഇലക്ട്രോണിനെ അങ്ങോട്ട് കൊടുക്കാൻ കഴിവുള്ള ഗ്രൂപ്പുകളാണ്. അതേസമയം എക്സ് ഹാലജൻസ് ആണ്. CHO, COR, അതിനകത്തെയും 6 ആൽക്കൈൽ ഗ്രൂപ്പാണ്. SO3H, COOH, COR, CN, NR3+, NO2. ഇവരെല്ലാം ഇലക്ട്രോൺ വിഡ്രോയിങ്
ഗ്രൂപ്പുകളുമാണ്. അപ്പോൾ ഇതേതൊക്കെ ഫങ്ഷണൽ ഗ്രൂപ്പുകളാണ്? നമ്മൾ പ്ലസ് ടുവിൽ തന്നെ നിങ്ങൾ ഫങ്ഷണൽ ഗ്രൂപ്പുകൾ പഠിച്ചു തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് ഫങ്ഷണൽ ഗ്രൂപ്പൊക്കെ പഠിച്ചിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ചെറിയ ഒരു വർക്കുണ്ട്. ഈ ഫങ്ഷണൽ ഗ്രൂപ്പിൻ്റെയൊക്കെ പേരെന്താണ്, അവരുടെ നേച്ചർ എന്താണ്, അതിനകത്തെ ബോണ്ടുകളുടെ പ്രത്യേകതകൾ എന്താണ് എന്നൊക്കെ ഒന്ന് നോക്കണം. സോ ഇതനുസരിച്ച് നമുക്ക് ഇലക്ട്രോൺ ഡൊണേറ്റിങ്ങും ഇലക്ട്രോൺ വിഡ്രോയിങ് ഗ്രൂപ്പുകളായിട്ട് തിരിക്കാം. അപ്പോൾ ഈ ഗ്രൂപ്പുകൾ നമ്മുടെ അരോമാറ്റിക് റിങ്ങിൽ അല്ലെങ്കിൽ ബെൻസീൻ റിങ്ങിൽ വന്നു കഴിഞ്ഞാൽ പലതരത്തിലുള്ള പ്രോപ്പർട്ടീസ് ആയിരിക്കും കാണിക്കുക. അവരുടെ ഇലക്ട്രോൺ ഡൊണേറ്റിംഗ് ആണോ അല്ലെങ്കിൽ ഇലക്ട്രോൺ വിഡ്രോയിങ് ആണോ എന്നനുസരിച്ചായിരിക്കും നമുക്ക് കിട്ടുന്ന റിയാക്ഷൻ. ഇനി ഇലക്ട്രോൺ ഡൊണേറ്റിംഗ് ഗ്രൂപ്പ്സ് ആക്ടിവേറ്റ് ദ ബെൻസീൻ റിംഗ് ടു ഇലക്ട്രോഫിലിക് അരോമാറ്റിക് സബ്സ്റ്റിറ്റ്യൂഷൻ. ഇപ്പം നമ്മളത് മനസ്സിലാക്കുന്നതിന് മുമ്പ് ഇലക്ട്രോഫിലിക് അരോമാറ്റിക് സബ്സ്റ്റിറ്റ്യൂഷൻ എന്താണ്? ഇലക്ട്രോൺ ലവിങ് സ്പീഷീസ് ബെൻസീൻ റിങ്ങിലേക്ക് വരുന്നു. അപ്പം കൂടുതൽ ഇലക്ട്രോൺസ് ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ അവർ വരും. അപ്പോൾ ഇലക്ട്രോൺ ഡൊണേറ്റിംഗ് സബ്സ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ ഇലക്ട്രോണിനെ അങ്ങോട്ട് കൊടുക്കുന്ന ആൾക്കാരാണ്. റിങ്ങിൽ അങ്ങനെ ഒരാളുണ്ടെങ്കിൽ റിങ്ങിലേക്ക് കൂടുതൽ ഇലക്ട്രോൺ ഡെൻസിറ്റി കൊടുക്കുകയും അതേസമയം അങ്ങനെ ഇലക്ട്രോൺ ഡെൻസിറ്റി കൂടുന്നത് കാരണം ഇലക്ട്രോഫിലിക് അരോമാറ്റിക് സബ്സ്റ്റിറ്റ്യൂഷൻ്റെ റേറ്റ് കൂടുകയും ചെയ്യും. അത്തരം ഗ്രൂപ്പുകളെ നമ്മൾ ആക്ടിവേറ്റിംഗ് ഗ്രൂപ്പ് എന്ന് പറയും. ഇലക്ട്രോൺ ഡൊണേറ്റിംഗ് ഗ്രൂപ്പ്സ് ഇൻക്രീസ് ദ ഇലക്ട്രോൺ ഡെൻസിറ്റി ഇൻ ദ റിംഗ് ആൻഡ് മേക്ക് ഇറ്റ് മോർ റിയാക്റ്റീവ് വിത്ത് ഇലക്ട്രോഫൈൽസ്. ഇലക്ട്രോൺ ഡൊണേഷൻ സ്റ്റെബിലൈസ് ദ ഇൻ്റർമീഡിയറ്റ് കാർബോക്കറ്റയോൺ. നമ്മൾ മെക്കാനിസം പഠിച്ച് ഓർക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഒരു കാർബോക്കാറ്റയോൺ ഫോർമേഷൻ ഉണ്ട് ഇലക്ട്രോഫിലിക് അരോമാറ്റിക് സബ്സ്റ്റിറ്റ്യൂഷനിൽ. കാർബോക്കാറ്റയോൺ ഫോർമേഷനെ ഇത് ഹെൽപ്പ് ചെയ്യുകയും ആ കാർബോക്കാറ്റനെ സ്റ്റെബിലൈസ് ചെയ്യുകയും ചെയ്യും. ഓൾസോ ലോവേഴ്സ് ദ ഇ ആക്ടിവേഷൻ. ഒരു റിയാക്ഷൻ നടക്കുന്നതിന് വേണ്ടി ഇൻ്റർമീഡിയറ്റ് ഉണ്ടാവാൻ അല്ലെങ്കിൽ റിയാക്ഷൻ നടത്താൻ എത്രമാത്രം എനർജി ആവശ്യമുണ്ടെന്നുള്ളതാണ് ആക്ടിവേഷൻ എനർജി. ആ ആക്ടിവേഷൻ എനർജിയെ കുറച്ച് വെക്കും. കുറച്ച് കഴിഞ്ഞാൽ എന്താ പ്രയോജനം? എളുപ്പത്തിൽ റിയാക്ഷൻ നടക്കുകയും അതിൻ്റെ റേറ്റ് ഇൻക്രീസ് ചെയ്യുകയും ചെയ്യും. സോ ഇലക്ട്രോൺ ഡൊണേറ്റിംഗ് ഗ്രൂപ്പ് ഇതൊക്കെയാണ് നമുക്ക് ചെയ്തു തരുന്നത്. ഉദാഹരണത്തിന് CH3 ഗ്രൂപ്പ്. വേറാസ് ഇലക്ട്രോൺ വിഡ്രോയിങ് ഗ്രൂപ്പ് എന്ന് വെച്ചാൽ എന്താണ്? അരോമാറ്റിക് റിങ്ങിലുള്ള ഇലക്ട്രോൺ ഡെൻസിറ്റി അവർ വലിച്ചുകൊണ്ട് പോയി. അങ്ങനെയുള്ള ഗ്രൂപ്പുകൾ എന്ത് ചെയ്യും? ഡീആക്ടിവേറ്റ് ദ ബെൻസീൻ റിംഗ് ടു ഇലക്ട്രോഫിലിക് അരോമാറ്റിക് സബ്സ്റ്റിറ്റ്യൂഷൻ. ഇലക്ട്രോഫിലിക് സബ്സ്റ്റിറ്റ്യൂഷനെ അവർ ഡീആക്ടിവേറ്റ് ചെയ്യും. അതിൻ്റെ ലോജിക്ക് ഇത്രയേ ഉള്ളൂ. അരോമാറ്റിക് റിങ്ങിൽ ഇലക്ട്രോൺസ് ഉണ്ട്. ഈ ഇലക്ട്രോൺസിൻ്റെ അടുത്തേക്കാണ് നമ്മുടെ ഇലക്ട്രോഫൈൽസ് വരുന്നത്. ആ റിങ്ങിലുള്ള ഇലക്ട്രോണിനെ ആരെങ്കിലും വലിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഇലക്ട്രോഫൈലിന് വരാനത്ര താല്പര്യം ഉണ്ടാവില്ല. ദെയർഫോർ ദ റേറ്റ് വിൽ ബി ഡിമിനിഷ്ഡ്. ഇലക്ട്രോൺ വിഡ്രോയിങ് ഗ്രൂപ്പ്സ് ഡിക്രീസ് ദ ഇലക്ട്രോൺ ഡെൻസിറ്റി ഇൻ ദ റിംഗ് ആൻഡ് മേക്ക് ഇറ്റ് ലെസ് റിയാക്റ്റീവ് വിത്ത് ദ ഇലക്ട്രോഫൈൽ. ഇലക്ട്രോൺ വിഡ്രോവൽ ഡീസ്റ്റെബിലൈസ് ദ ഇൻ്റർമീഡിയറ്റ് കാർബോക്കറ്റയോൺ. ഉണ്ടാകുന്ന കാർബോക്കറ്റയോനെ അവർ ഡീസ്റ്റെബിലൈസ് ചെയ്യും. ആൻഡ് ഇറ്റ് വിൽ റേസ് ദ ഈ ആക്ടിവേഷൻ എനർജിയെ കൂട്ടും. അപ്പം നമുക്ക് കൂടുതൽ എനർജി കൊടുത്താൽ മാത്രമേ ആ ഇൻ്റർമീഡിയറ്റ് ഉണ്ടാവുകയും റിയാക്ഷൻ നടക്കുകയും ചെയ്യുള്ളൂ. ദെയർഫോർ ദ റേറ്റ് വിൽ ബി സ്ലോ ഡൗൺ. ഉദാഹരണത്തിന് NO2 ഗ്രൂപ്പ്. ഇനി ഇവിടെ ചില എക്സാമ്പിൾസ് നോക്കുക. അരോമാറ്റിക് റിങ്ങിൽ CF3 ഗ്രൂപ്പ് വന്നിരിക്കുന്നു. ഇറ്റ് ഈസ് ആൻ ഇലക്ട്രോൺ വിഡ്രോയിങ് ഗ്രൂപ്പ്. ദെയർഫോർ ദ റിംഗ് ഈസ് ഡീആക്ടിവേറ്റഡ് ആൻഡ് ഇറ്റ് ഈസ് എ മെറ്റാ ഡയറക്ടർ. അതെന്തുകൊണ്ടാണെന്ന് നമുക്ക് ഇനി കാണണം. മെറ്റാ ഡയറക്ടർ എന്ന് പറഞ്ഞാൽ റിയാക്ഷൻ നടക്കും. സ്ലോ ഡൗൺ ആണെങ്കിൽ റിയാക്ഷൻ നടക്കും, പതിയാണെങ്കിൽ നടക്കും. പക്ഷേ മെറ്റാ പൊസിഷനിലായിരിക്കും അറ്റാക്ക് വരിക. ഇനി രണ്ടാമത്തെ PO3H ഇലക്ട്രോൺ വിഡ്രോയിങ് ആണ്, ഡീആക്ടിവേറ്റ് ആൻഡ് മെറ്റാ ഡയറക്ടർ. വേറാസ് PH2 നമ്മൾ നേരത്തെ കാണാത്ത ഗ്രൂപ്പുകളാണ് ഇവരൊക്കെ. PH2 ഇലക്ട്രോൺ ഡൊണേറ്റിംഗ് ആണ്. ഇറ്റ് വിൽ ആക്ടിവേറ്റ് ആൻഡ് ദ പ്രോഡക്റ്റ് വിൽ ബി ഓർത്തോ ആൻഡ് പാര. അപ്പോൾ എന്തുകൊണ്ടാണ് ആക്ടിവേറ്റ് ചെയ്യുന്നത്, എന്തുകൊണ്ടാണ് ഡീആക്ടിവേറ്റ് ചെയ്യുന്നത് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇലക്ട്രോണിനെ താല്പര്യമുള്ള ആളുകൾ വരുമ്പോൾ കൂടുതൽ ഇലക്ട്രോൺ കൊടുക്കാൻ കഴിവുള്ള ഗ്രൂപ്പുകളുണ്ടെങ്കിൽ ആക്ടിവേറ്റ് ചെയ്യും. ഇലക്ട്രോണിനെ വലിച്ചുകൊണ്ട് പോകുന്ന ഗ്രൂപ്പുകളുണ്ടെങ്കിൽ ഡീആക്ടിവേറ്റ് ചെയ്യും. ഇനി നമുക്ക് നേരത്തെ നമ്മൾ കണ്ട മെക്കാനിസത്തിലെ കാർബോക്കാറ്റയോണിൻ്റെ റെസൊണൻസ് നോക്കാം. ഏത് മെക്കാനിസമാണ്? ഇലക്ട്രോഫിലിക് സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻ്റെ കേസിൽ 4-5 നമ്മൾ കണ്ടായിരുന്നു. അപ്പോൾ കാർബോക്കാറ്റയോൺ ഉണ്ടായി. കാർബോക്കാറ്റയോൺ ഉണ്ടായി കഴിഞ്ഞ ശേഷം 3 റെസൊണൻസ് സ്ട്രക്ചേഴ്സ് പോസിബിൾ ആണെന്ന് കണ്ടു. അപ്പോൾ നിങ്ങൾ ഏറ്റവും മുകളിൽ നോക്കുക, ഓർത്തോ അറ്റാക്ക് നടന്നിരിക്കുന്നു. അപ്പോൾ Y ആണ് അവിടെ വന്നിരിക്കുന്ന ഇലക്ട്രോഫൈൽ. Y വന്ന് അവിടെ അറ്റാക്ക് ചെയ്തിരിക്കുന്നു, അറ്റാച്ച് ചെയ്ത് നിൽക്കുന്നു ഇവിടെ. ദെൻ G എന്ന് പറഞ്ഞാൽ ഒരു പർട്ടിക്കുലർ ഗ്രൂപ്പ്, അതൊരു സബ്സ്റ്റിറ്റ്യൂവൻ്റ് ആണ്, ഏതെങ്കിലും ഒരു ഗ്രൂപ്പ് ആയിക്കോട്ടെ. ഇനി ഓർത്തോ അറ്റാക്ക് നടന്നിരിക്കുന്നു. Y ഓർത്തോ പൊസിഷനിൽ വന്നു, തൊട്ടടുത്ത പൊസിഷനിൽ വന്നിരിക്കുന്നു. കാർബോക്കാറ്റയോൺ ഉണ്ടായിരിക്കുന്നു. കാർബോക്കാറ്റയോൺ 3 പൊസിഷൻസിലായിട്ട് വന്ന് നിൽക്കുന്നു. ഇനി രണ്ടാമത്തെ ലൈൻ നോക്കുക, മെറ്റാ പൊസിഷനിൽ അറ്റാക്ക് വന്നിരിക്കുന്നു. Y മെറ്റാ പൊസിഷനിൽ വന്നു. ദെൻ കാർബോക്കാറ്റയോൺ അവിടെയും 3 പോസിബിലിറ്റി ഉണ്ട്, 3
കാർബൺ ആറ്റത്തിൽ പോസിറ്റീവ് ചാർജ് വരാൻ സാധ്യതയുണ്ട്. ദെൻ പാരാ അറ്റാക്ക് നോക്കുക, താഴെയുള്ള പാരാ പൊസിഷനിൽ Y വന്നിരിക്കുന്നു. Y ഇലക്ട്രോഫൈൽ ആണെന്ന് ഓൾറെഡി ഞാൻ പറഞ്ഞു. Y വന്നിരിക്കുന്നു. എഗെയിൻ 3 റെസൊണൻസ് സ്ട്രക്ചേഴ്സ്, പോസിറ്റീവ് ചാർജുള്ള സ്പീഷീസ്. അതിൽ ഈ സ്റ്റാർ മാർക്കുള്ള 2 സ്ട്രക്ചേഴ്സ് നിങ്ങൾ നോക്കുക. G എന്ന് പറഞ്ഞ നമ്മുടെ സബ്സ്റ്റിറ്റ്യൂവൻ്റ് ഉള്ള കാർബൺ ആറ്റം, ഏത് കാർബൺ ആറ്റത്തിലാണോ സബ്സ്റ്റിറ്റ്യൂവൻ്റ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് ആ കാർബൺ ആറ്റത്തിൽ പോസിറ്റീവ് ചാർജ് ഉള്ള 2 സ്ട്രക്ചേഴ്സ് ഉണ്ട്. ഓർത്തോ അറ്റാക്ക് വരുമ്പോൾ അതുപോലെ ഒരു സ്ട്രക്ചറുണ്ട്, പാരാ അറ്റാക്ക് വരുമ്പോൾ അതുപോലെ സ്ട്രക്ചറുണ്ട്. പക്ഷേ മെറ്റയുടെ കേസ് നോക്കുക, നടുക്കത്തെ ലൈൻ, അങ്ങനെ ഒരു സ്ട്രക്ചർ ഇവിടെ ഇല്ല. ഇനി അപ്പോൾ ആ സ്ട്രക്ചേഴ്സ് മാത്രം നമ്മൾ എടുത്ത് നോക്കുന്നു. ഓർത്തോ അറ്റാക്ക് വന്നപ്പോഴുള്ള സ്ട്രക്ചർ ഫസ്റ്റ് കാണിച്ചിരിക്കുന്നു, പാരാ അറ്റാക്ക് വന്നപ്പോൾ ഉള്ള സ്ട്രക്ചർ സെക്കൻഡ് കാണിച്ചിരിക്കുന്നു. ഇഫ് G ഈസ് ആൻ ഇലക്ട്രോൺ ഡൊണേറ്റിംഗ് ഗ്രൂപ്പ്, ഇലക്ട്രോൺ കൊടുക്കാൻ കഴിവുള്ള ആളാണ്, അപ്പോൾ എന്തായിരിക്കും, ജിയിൽ നിന്ന് ഇലക്ട്രോണുകൾ റിങ്ങിലേക്ക് വരും. അപ്പോൾ അങ്ങനെ സംഭവിക്കുമ്പോൾ ഒരു കാര്യമുണ്ട്, പോസിറ്റീവ് ചാർജ് റിങ്ങിന് ഇഷ്ടമുള്ള കാര്യമല്ല, പോസിറ്റീവ് ചാർജിനെ കുറയ്ക്കാനായിട്ട് അവർ ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ജിയിൽ നിന്ന് ഇലക്ട്രോൺ പെട്ടെന്ന് അങ്ങ് വന്നു കഴിഞ്ഞാൽ ദീസ് 2 സ്ട്രക്ചേഴ്സ് വിൽ ബി സ്റ്റെബിലൈസ്ഡ്. പോസിറ്റീവ് ചാർജിനെ അവർ കുറയ്ക്കും, ദീസ് 2 സ്ട്രക്ചേഴ്സ് വിൽ ബി സ്റ്റെബിലൈസ്ഡ്, ഇലക്ട്രോൺ ഡൊണേറ്റിംഗ് ഗ്രൂപ്പ് ആണെങ്കിൽ. സോ ദെയർഫോർ ദീസ് 2 സ്ട്രക്ചേഴ്സ് നമ്മൾ നേരത്തെ കണ്ട സ്ട്രക്ചേഴ്സ് തന്നെയാണ്. ബ്ലൂ കളറിൽ കാണിച്ചിരിക്കുന്ന സ്ട്രക്ചേഴ്സ് നോക്കുക. ഓർത്തോ അറ്റാക്ക് നടക്കുമ്പോൾ ഒരു സ്ട്രക്ചർ, പാരാ അറ്റാക്ക് നടക്കുമ്പോൾ ഒരു സ്ട്രക്ചർ, ഈ 2 എണ്ണം എക്സ്ട്രാ സ്റ്റെബിലിറ്റി ഉണ്ടായി വരും. അത് കാരണം, പക്ഷേ മെറ്റയിൽ അങ്ങനെ ഒരു സ്ട്രക്ചർ ഇല്ല. ഇലക്ട്രോൺ ഡൊണേറ്റിംഗ് ഗ്രൂപ്പ് ആണ് G എങ്കിൽ ഓർത്തോയിലോ പാരായിലോ ആയിരിക്കും റിയാക്ഷൻ നടക്കാനുള്ള സാധ്യത കൂടുതൽ മെറ്റായേക്കാളും. അപ്പോൾ നമ്മുടെ പ്രോഡക്റ്റ് ഓർത്തോയോ പാരാവോ ആയിരിക്കും. സോ electron donating groups stabilize the intermediate carbocation for ortho and para in electrophilic aromatic substitution reactions more than for meta. നമ്മൾ ഓൾറെഡി കണ്ടു കഴിഞ്ഞു. The E activation for ortho and para are lower and the rates are faster. That is why electron donating groups are ortho para directing in nature in the case of electrophilic aromatic substitution. Got it? അപ്പോൾ G പോസിറ്റീവ് ചാർജ് ഉള്ള സിസ്റ്റം ആണെങ്കിൽ, പോസിറ്റീവ് ചാർജ് ഉള്ള കാർബൺ ആറ്റത്തിലാണ് വന്നിരിക്കുന്നതെങ്കിൽ ജിയുടെ നേച്ചർ ഇലക്ട്രോൺ ഡൊണേറ്റിംഗ് ആണെങ്കിൽ ദാറ്റ് വിൽ സ്റ്റെബിലൈസ് ദ റിംഗ് ആൻഡ് ദ കാർബോcation will be stabilized, and as a result electrophilic aromatic substitution will be faster. In that case we will have ortho para products. ഇനി ഇതേ സ്ട്രക്ചേഴ്സ് തന്നെ, ഇഫ് G ഈസ് ആൻ ഇലക്ട്രോൺ വിഡ്രോയിങ് ഗ്രൂപ്പ്, G ഇലക്ട്രോൺ വിഡ്രോയിങ് ഗ്രൂപ്പ് ആണെങ്കിൽ ഓർത്തോയിലും പാരായിലും അറ്റാക്ക് വന്നിരിക്കുന്ന ഈ സ്ട്രക്ചേഴ്സ് 2 നോക്കുക. പോസിറ്റീവ് ചാർജ് G അറ്റാച്ച് ചെയ്തിരിക്കുന്ന കാർബൺ ആറ്റത്തിലാണ്. ജിയുടെ പ്രത്യേകത എന്താണ്, അവർ ഇലക്ട്രോൺ വിഡ്രോയിങ് ആണ്, മറ്റൊരു ഗ്രൂപ്പ് ഇലക്ട്രോൺ വിഡ്രോയിങ് ആണ്. അപ്പോൾ എന്ത് ചെയ്യും, ഉള്ള ഇലക്ട്രോണെ കൂടി വലിച്ചുകൊണ്ട് പോയി പോസിറ്റീവ് ചാർജ് എൻഹാൻസ് ചെയ്യും. സോ ദീസ് 2 സ്ട്രക്ചേഴ്സ് ബിക്കം അൺസ്റ്റേബിൾ. എപ്പോൾ G ഇലക്ട്രോൺ വിഡ്രോയിങ് ആയിക്കഴിഞ്ഞാൽ അന്നേരം എന്താ സംഭവിക്കുക നോക്കുക. നേരത്തെ ഉള്ള 3 റെസൊണൻസ് സ്ട്രക്ചേഴ്സ് തന്നെയാണ്. ഓർത്തോ അറ്റാക്ക് വരുമ്പോൾ അതുപോലെ ഒരു സ്ട്രക്ചറുണ്ട്, പാരാ അറ്റാക്ക് വരുമ്പോൾ ഒരു സ്ട്രക്ചറുണ്ട്. അപ്പോൾ അത് അൺസ്റ്റേബിൾ ആയിട്ട് നിൽക്കും. ആ കേസിൽ എന്ത് സംഭവിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ ഓർത്തോയും പാരായും നടക്കുന്നതിനേക്കാൾ എളുപ്പം മെറ്റാ അറ്റാക്ക് നടക്കുകയാണ്. കാരണം അങ്ങനെ ഒരു സ്ട്രക്ചർ മെറ്റായിൽ ഇല്ല. അപ്പം ഇലക്ട്രോൺ വിഡ്രോയിങ് ഗ്രൂപ്പ് ആണെങ്കിൽ മെറ്റാ പ്രോഡക്റ്റ് ആയിരിക്കും നമുക്ക് കിട്ടുക. സോ ദിസ് വിൽ ബി ദ സ്ട്രക്ചേഴ്സ് അതിൽ കാരണമായിട്ടിരിക്കുന്നത്. അപ്പോൾ ജിയുടെ നേച്ചറിനനുസരിച്ചായിരിക്കും നമുക്ക് ഓർത്തോ പാര ആണോ കിട്ടുക അതോ മെറ്റ ആണോ കിട്ടുക എന്ന് തീരുമാനിക്കുന്നത്. Electron withdrawing groups destabilize the intermediate carbocation for ortho and para in electrophilic aromatic substitution more than for meta. The E activation for ortho and para are higher and the rates are slower. Therefore, electron withdrawing groups direct towards meta position in electrophilic aromatic substitution. ഇപ്പോൾ നമ്മൾ പറഞ്ഞിരിക്കുന്ന ഇതിൻ്റെ സമ്മറി ഇത്രയേ ഉള്ളൂ. ഇലക്ട്രോൺ ഡൊണേറ്റിംഗ് ഗ്രൂപ്പാണ് ഉണ്ടെങ്കിൽ ഓർത്തോ പാര പ്രോഡക്റ്റ് വരും, ഇലക്ട്രോൺ വിഡ്രോയിങ് ഗ്രൂപ്പ് ആണെങ്കിൽ മെറ്റ പ്രോഡക്റ്റ് വരും. ബട്ട് ഇൻ ദ കേസ് ഓഫ് ഹാലജൻസ് that is an exception. Halogens are electron withdrawing in nature.
സോ നോർമലി നമുക്ക് കിട്ടേണ്ടത് മെറ്റാ പ്രോഡക്റ്റ് ആണ്, ബട്ട് ഇറ്റ് വിൽ ഗീവ് ഓർത്തോ ആൻഡ് പാരാ പ്രോഡക്റ്റ്. ഒരു എക്സെപ്ഷൻ കേസാണ്. വാട്ട് ഈസ് ദ റീസൺ? The halogen atom is unusual in that it is highly electronegative but also has unshared pair of electrons that can be donated to the carbocation by resonance. So halogen ഇലക്ട്രോണിനെ കൊണ്ടുപോകും ഇൻഡക്റ്റീവ് എഫക്റ്റ് വഴി. അതേസമയം ഇവർക്ക് ഇലക്ട്രോണിനെ റിങ്ങിലേക്ക് കൊടുക്കാനും ഉള്ള കഴിവുണ്ട്. അപ്പോൾ രണ്ട് പ്രോസസ്സുകൾ അവിടെ ഉണ്ട്. അപ്പോൾ അതിലത് മാഗ്നിറ്റ്യൂഡ് നോക്കിക്കഴിഞ്ഞാൽ ഇലക്ട്രോണിനെ കൊടുക്കാനുള്ള കഴിവാണ് ഇവർക്ക് കൂടുതൽ, റെസൊണൻസിലിരിക്കും. അപ്പോൾ ബോണ്ടിലുള്ള ഇലക്ട്രോണിനെ കുറച്ച് വലിച്ചുകൊണ്ട് പോയാലും ഇവരുടെ കയ്യിലുള്ള ഇലക്ട്രോണിനെ ഇവർ റിങ്ങിലേക്ക് കൊടുക്കും. ദെയർഫോർ ഓർത്തോ പാരാ പൊസിഷൻസ് അറ്റാക്ക് നടക്കാൻ റെഡി ആയിട്ടിരിക്കും. സോ ദാറ്റ് ഈസ് വൈ ഹലോജൻസ് ആർ സെറ്റ് ടു ബി ആൻ എക്സെപ്ഷണൽ കേസ്. ഈവൻ ദോ ദേ ആർ ഇലക്ട്രോൺ വിഡ്രോയിങ് ഇൻ നേച്ചർ, ദ പ്രോഡക്റ്റ് വിൽ ബി ഓർത്തോ പാരാ. അതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഓർത്തോ ഓർ പാരാ പ്രോഡക്ട്സ് വിൽ ബി ഫോം. ഹലോജൻസ് ആർ ഡീആക്ടിവേറ്റഡ് ഇൻ the sense and the product will be ortho and para. നമ്മളോർക്ക് പരീക്ഷയ്ക്ക് എക്സ്ട്രാ എടുത്ത് ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ രണ്ട് പ്രോസസ്സുകൾ അവിടെ നടക്കുന്നുണ്ട്. ഇൻഡക്റ്റീവ് എഫക്റ്റും ഉണ്ട്, റെസൊണൻസ് എഫക്റ്റും ഉണ്ട്. റെസൊണൻസ് വിൽ ബി ഹയർ ഇൻ മാഗ്നിറ്റ്യൂഡ്. ദെൻ നമ്മളിനി നോക്കാം. നേരത്തെ കണ്ട അനുസരിച്ചുള്ള ഗ്രൂപ്പുകളാണ് വന്നിരിക്കുന്നതെങ്കിൽ NH2 ഗ്രൂപ്പ് വരുന്നു. NHR ഉദാഹരണത്തിന് NHCH3, NR2, NCH3 ട്വൈസ്, OR എന്ന് വെച്ചാൽ OCH3 പോലുള്ള ഗ്രൂപ്പുകൾ. NHCOCH3, C6H5, then RCH3 or C2H5, H ഹലജൻസ്, X. ഇതൊക്കെയാണെങ്കിൽ ഓർത്തോ പാരാ പൊസിഷനിലായിരിക്കും റിയാക്ഷൻ നടക്കാൻ സാധ്യത കൂടുതൽ. എക്സെപ്ഷണലായിട്ടുള്ള കേസുകളുണ്ട്, നമ്മൾ തൽക്കാലം അതൊന്നും പഠിക്കുന്നില്ല. ഇവരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ നേരെ ഓർത്തോ പാരാ പൊസിഷൻ ചൂസ് ചെയ്യുക. വേറാസ് CHO aldehyde, COR that is COCH3, SO3H, COH, COR, CN, NR3 plus NO2 ഈ ഗ്രൂപ്പുകളൊക്കെ ആണെങ്കിൽ we will get meta product. So they are said to be meta directors. So ഇത്രയേ ഉള്ളൂ നമുക്ക് ഇലക്ട്രോഫിലിക് സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻസ് കേസിലുള്ള ഓറിയൻറ്റേഷൻ എഫക്റ്റുകൾ എന്ന് ഇവരെ നമുക്ക് വിളിക്കാം, അല്ലെങ്കിൽ ഓർത്തോ പാരാ ഡയറക്റ്റിംഗ് എഫക്റ്റ് അല്ല മെറ്റാ ഡയറക്റ്റിംഗ് എഫക്റ്റ് എന്ന് വിളിക്കാം. സോ ഓറിയൻറ്റേഷൻ ഓഫ് ദ സബ്സ്റ്റിറ്റ്യൂവൻറ്റ് ടുവേർഡ്സ് ഇലക്ട്രോഫിലിക് സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻ എന്ന് ഒക്കെ ചോദിക്കാം. പല രീതിയിൽ ചോദ്യങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെ എടുത്ത് ചോദിക്കാതെ നമ്മളോട് ഒരു പർട്ടിക്കുലർ റിയാക്ഷൻ തരുന്നു, ആ റിയാക്ഷൻ എന്തുകൊണ്ടാണ് ഓർത്തോ പാരാ പ്രോഡക്റ്റ് കിട്ടുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് മെറ്റാ പ്രോഡക്റ്റ് കിട്ടുന്നത് എന്നൊക്കെ ചോദിക്കാം. സോ അത്രയും പറ്റുള്ളൂ നമ്മൾ ഓറിയൻറ്റേഷൻ എഫക്റ്റിനെ കുറിച്ച് പഠിക്കാനുള്ളത്.